ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കോമൺ ആയിട്ട് ഇപ്പം വയലിനൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. വയലിൻ പഠിക്കുമ്പോൾ വെസ്റ്റേൺ പഠിക്കണോ കർണാടിക് പഠിക്കണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ മിക്കവരോടും പറയാറുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ, ഏത് സ്റ്റൈലാണോ അത് നമുക്ക് യൂസ് ചെയ്യാം എന്ന് പറയാറുണ്ട്. അപ്പം ഈ വെസ്റ്റേണും ക്ലാസിക്കലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇങ്ങനെയുള്ള മ്യൂസിക് റിലേറ്റഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കിപ്പം തന്നെ. അതുപോലെ തന്നെ പുതിയ ഇൻഫോർമേറ്റീവായ പുതിയ പുതിയ വീഡിയോസ് നമ്മുടെ ഈ ചാനലിലും വരുന്നതാണ്. പിന്നെ വയലിൻ പഠിക്കാൻ താല്പര്യമുള്ളവർ വയലിൻ്റെ പുതിയ പുതിയ ലെസൺസും അതുപോലെ പാട്ടുകളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള എൻ്റെ സെക്കൻഡ് ചാനലായ വയലിൻ ക്ലാസ്സസ് ഫോർ യു എന്ന ചാനലിലും വിസിറ്റ് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ ചാനലുണ്ടാകുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് നമ്മുടെ വെസ്റ്റേൺ ക്ലാസിക്കിനെ കുറിച്ചാണ്. വെസ്റ്റേൺ ക്ലാസിക്കൽ എന്താണെന്ന് പറഞ്ഞുതരാം. വെസ്റ്റേൺ ക്ലാസിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ഹാർമണൈസ്ഡ് മ്യൂസിക് ആണ്. അപ്പം വെസ്റ്റേൺ ക്ലാസിക്കൽ വായിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു സ്റ്റൈലുണ്ട്. ഈവൻ നമ്മൾ വയലിൻ ഹോൾഡ് ചെയ്യുന്നത് ബോ ഹോൾഡ് ചെയ്യുന്നതിനൊക്കെ ഒരു സ്റ്റൈലുണ്ട്. അതുപോലെ തന്നെ ഒരു നൊട്ടേഷൻ, ഒരു നോട്ട്സ് ബേസ് ചെയ്താണ് നമ്മൾ ഈ പീസുകൾ വായിക്കുന്നത്. അപ്പം വെസ്റ്റേൺ ക്ലാസിക്കിൽ നമ്മൾ വായിക്കുന്ന സ്റ്റൈൽ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സ്റ്റൈലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സ്റ്റൈൽ യൂസ് ചെയ്യുമ്പം നോട്ടുകൾക്ക് വലിയ മൂവ്മെന്റ്സ് ഇല്ല. നമ്മൾ ആകെ മൂവ് ചെയ്യുന്നത് നമ്മൾ വിബ്രാട്ടോ എന്ന് പറഞ്ഞ നോട്ട്സുകൾ. ഈ ഒരു മൂവ്മെന്റ്സ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബോയിങ്ങിന്റെ ഒരു പാറ്റേൺ ഉണ്ട്. ബോ ഹോൾഡ് ചെയ്യുമ്പം ഈ ഒരു സ്റ്റൈൽ, നമ്മുടെ ബോ പിടിക്കുന്ന സ്റ്റൈലുണ്ട്. അതുപോലെ വയലിൽ നമ്മൾ വെക്കുന്നത് ഷോൾഡറിലായിരിക്കും, നമ്മുടെ ഷോൾഡറിലായിരിക്കും വെക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ വെസ്റ്റേൺ സ്റ്റൈൽ വയലിൻ പ്ലേ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ചേഞ്ച് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. അപ്പം മിക്കവരും ചോദിക്കുന്ന സ്റ്റൈൽ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ പാട്ട് വായിക്കാൻ പറ്റുന്നത് വെസ്റ്റേൺ പഠിക്കുമ്പോഴാണോ കർണാട്ടിക് പഠിക്കുമ്പോഴാണോ എന്ന് ചോദിക്കാറുണ്ട്. ഏത് പഠിച്ചാലും നമുക്ക് പാട്ട് വായിക്കാം. അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത് ഒരു ഡെഡിക്കേഷൻ, നമ്മൾ പഠിക്കുന്ന ആൾ ഡെഡിക്കേഷൻ വേണം. ചിലപ്പം ഒരു രണ്ട് മാസം കൊണ്ട് പാട്ട് വായിക്കാമെന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. രണ്ട് മാസം കൊണ്ടല്ല, അത് നമ്മൾ പഠിക്കുന്ന സ്റ്റൈൽ കൊണ്ട്, നമ്മൾ എത്രമാത്രം പഠിക്കുന്നു അതിൻ്റെ നമ്മൾ എന്തുമാത്രം പ്രാക്ടീസ് ചെയ്യുന്നു അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു നിങ്ങളുടെ പ്ലേയിങ്. അത് പലരും 10 വർഷം പഠിക്കുന്നവരുണ്ട്, 5 ഇയർ പഠിക്കുന്നവരുണ്ട്. ഓരോ ഇയേഴ്സും ഒരു 2 ഇയർ, 3 ഇയർ, 5 ഇയർ, 8 ഇയേഴ്സ്, 10 ഇയർ ഇങ്ങനെ പഠിക്കുന്നവരുണ്ട്. ഈ ഒരു ഇയേഴ്സ് പഠിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള വേരിയേഷൻസ് നമുക്കറിയാൻ പറ്റും, നമ്മുടെ പ്ലേയിങ്ങിൻ്റെ അകത്തുള്ള ഒരു വേരിയേഷൻ അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ ആദ്യം ടിങ്കിൾ ടിങ്കിൾ വായിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവും. ഒരു 2 ഇയർ കഴിയുമ്പോൾ അവരുടെ വായന കുറച്ചും കൂടെ കുറച്ച് സ്റ്റേബിൾ ആവും. ഒരു 5 ഇയർ ആകുമ്പോൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഈ സ്റ്റൈലോട്ട് വായിക്കാൻ പറ്റും. 10 ഇയർ ഒക്കെ വായിക്കുന്നവരാണെങ്കിൽ, നല്ലോണം പഠിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സ്റ്റൈലിലേക്ക് വായിക്കാൻ പറ്റും. അപ്പം നമ്മുടെ പ്രാക്ടീസ് തന്നെയാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. പ്രാക്ടീസ് നല്ലോണം ചെയ്യുക. അപ്പം ഏത് വായിച്ചാലും നമുക്ക് പാട്ടുകൾ വായിക്കാൻ പറ്റും. ഏത് സ്റ്റൈൽ പഠിച്ചാലും പാട്ടുകൾ വായിക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ വരുന്നത് കർണാട്ടിക്കോട്ടാണ്. കർണാട്ടിക് എന്ന് പറഞ്ഞാൽ രാഗം ബേസ്ഡ് ആണ്. രാഗം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്യൂൺ, ഒരു സംഗീതമാണ് കർണാട്ടിക്. അപ്പം കർണാട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മൾ വായും ഉണ്ടാവും, കുറച്ച് ഗമകം ബേസ്ഡ് ആണ്. നമുക്ക് ആ പാട്ടുകൾ വയ്ക്കുമ്പം ഈ ഒരു സ്റ്റൈലാണ് നമ്മൾ കർണാട്ടിക്കിന് യൂസ് ചെയ്യുന്നത്. അപ്പം വെസ്റ്റേൺ രീതിയിൽ നമ്മൾ പറയുന്നത് ഈ ഒരു സ്റ്റൈലാണ് വെസ്റ്റേൺ. കർണാട്ടിക് വരുമ്പോൾ നമ്മൾ ഇരുന്നുകൊണ്ടാണ് പ്രാക്ടീസ് നമ്മൾ പ്ലേ ചെയ്യുന്നത്, താഴെ ഇരുന്നുകൊണ്ടാണ് വായിക്കുന്നത്. ഇപ്പം നമ്മൾ ഫ്യൂഷനൊക്കെ വായിക്കുന്നവർ, കർണാട്ടിക് വായിക്കുന്നവർ ഷോൾഡറിൽ വെച്ചിട്ട് വായിക്കാറുണ്ട്. അപ്പം രണ്ടും നല്ല മ്യൂസിക് തന്നെയാണ്, രണ്ട് തലമാണ്. അപ്പം പാശ്ചാത്യം പൗരസ്ത്യവും ഈ രണ്ട് തലവും നമ്മൾ പഠിച്ചാലും വായിക്കാം. ഇതിനകത്ത് പഠിക്കുന്ന ആളുടെ കഴിവ് പോലെയും
അവർ വർക്ക് ചെയ്യുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ അകത്ത് വരുന്ന ഡിഫറൻസ്. ഇപ്പം നമ്മൾ ഇപ്പം പാട്ട് വായിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കർണാടക വായിക്കണ ഇപ്പം നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ ഒരു പാട്ട് ഒരു ഒരു ചെറുതായിട്ട് നമുക്ക് ഒരു എക്സാമ്പിൾ എടുത്താൽ നമ്മുടെ ശ്യാമമേഘമയം നമ്മുടെ വെസ്റ്റേൺ പ്ലേയേഴ്സ് അത് പ്ലേ ചെയ്യുന്നുണ്ട്. അത് കർണാടകയ്ക്ക് വായിച്ചു നമ്മളത് വെസ്റ്റേൺ പ്ലേയേഴ്സും വായിക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് സ്റ്റൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡാപ്റ്റ് ചെയ്ത് വായിക്കാന്നുള്ളു. പഠിച്ചു കഴിഞ്ഞാല് വെസ്റ്റേൺ വായിക്കുന്നവർക്ക് കർണാടക സ്റ്റൈൽ വായിക്കാം, കർണാടക പഠിക്കുന്നവർക്ക് വെസ്റ്റേൺ സ്റ്റൈൽ വായിക്കാം. അപ്പൊ ഇത് രണ്ടും മിക്സ് ആകാതെ പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അപ്പം നിങ്ങൾ ഇപ്പം വയലിൻ പഠിക്കാൻ പോകുന്നവർ ഏറ്റവും കൂടുതൽ തീരുമാനിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ പഠിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ് പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിക്കുമോ എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ വയലിൻ പഠിക്കാൻ പോകും, വയലിന് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം പഠിക്കാൻ പോവുക, അല്ലാതെ വേറെ എന്തെങ്കിലും പോയി ഒന്ന് ഇപ്പം ഡ്രമ്മ് പഠിക്കാൻ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് പോയി വയലിൻ പഠിക്കാൻ പോയാൽ ഒരിക്കലും ശരിയാവത്തില്ല. അതുപോലെ തന്നെ നല്ലോണം പ്രാക്ടീസ് ചെയ്യാമെന്നുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രം നമ്മൾ ക്ലാസ്സിന് ജോയിൻ ആകുക. അതുപോലെ ഓരോ ക്ലാസ്സുകളും നല്ല ടീച്ചേഴ്സും സെലക്ട് ചെയ്തെടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇഷ്ടമായാൽ കുട്ടികളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഹാവ് എ നൈസ് ഡേ.